നമ്മളിപ്പോൾ പോകുന്നത് ലുലു മാളിലേക്കാണ്. മെട്രോ കയറിയിട്ട് ലുലു മാളിൽ പോകുന്നു. അവിടുത്തെ നല്ല ഫുഡ് കഴിക്കാം. ഐ ആം രമേശ്. വെൽക്കം ടു നമ്മുടെ കൂടെ രാഹുൽ ചേട്ടനുണ്ട്, രമ്യുണ്ട്. അപ്പം ട്രിപ്പ് പൊളിക്ക്. ഇപ്പം നമ്മൾ നേരെ മെട്രോയിലെ പാസ് എടുത്തിട്ട് നേരെ അങ്ങ് പോവാണ്. മെട്രോ തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണോ കയറുന്നത്. അതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. എങ്ങനെയാണ് മെട്രോ പ്രവർത്തിക്കുന്നത് പോലും ഞങ്ങൾക്ക് അറിയത്തില്ല. ഈ സ്റ്റെപ്പ് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയുള്ള സാധനമാണ്. ഇത് രാഹുൽ ചേട്ടൻ ഞങ്ങളെ ഫോട്ടോ എടുക്കുന്നത്. ഇതല്ല എനിക്കിഷ്ടമില്ലാത്ത. നല്ല രസമുണ്ട് എറണാകുളമൊക്കെ കാണാൻ. കണ്ടോ, നമ്മുടെ പുഴയുടെ അടുത്തൊക്കെ കുറേ ഫ്ലാറ്റൊക്കെ ഉണ്ട്. അടിപൊളിയാണ് കേട്ടോ. മെട്രോ സ്റ്റേഷനെത്തി. മെട്രോ സ്റ്റേഷനിലെത്തി കഴിഞ്ഞ് മക്കളെ ഒറ്റ മനുഷ്യനില്ല. അപ്പോൾ നമ്മൾ മെട്രോ കയറാൻ പോവാണ്. കുറച്ച് നേരം നിന്നപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. മൈ ഫസ്റ്റ് മെട്രോ ട്രാവൽ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ നമ്മൾ എന്തായാലും ലുലു മാളിൽ പോയിട്ട് നല്ല അടിപൊളി ഫുഡാണ് കഴിക്കാൻ പോണത്. അതിനു മുമ്പ് നമ്മൾ മെട്രോ കയറുന്നു ജസ്റ്റ് ഒന്ന് അറിയിക്കാനുള്ള ഒരു കടമയുണ്ട്. അതുകൊണ്ട് മാത്രമാണ് വീഡിയോ ചെയ്തത്. സ്റ്റാറ്റസ് പോലും ആയിട്ടില്ല കേട്ടോ മെട്രോ ട്രെയിനിൽ കയറുന്നത്. അതെല്ലാം ആ സസ്പെൻസ് ഒക്കെ നമുക്ക് വീഡിയോയിലൂടെ പറയാമെന്ന് വെച്ചു. അപ്പോൾ നമുക്ക് മെട്രോ സ്റ്റേഷൻ വന്നു. സ്റ്റേഷനിലെ ട്രെയിൻ വന്നു. അപ്പോൾ ഞാനും രമ്യയും രാഹുൽ ചേട്ടനും മാത്രമായിട്ട് ആ മെട്രോ സ്റ്റേഷനിൽ കയറാൻ പോവാണ്. ഓക്കെ, കുറേ ആൾക്കാരുണ്ട്, കുഴപ്പമില്ല. നമ്മുടെ കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചാണ് നമ്മൾ കയറുന്നത്. എന്തു മനോഹരമായ കാഴ്ചകളാണ് നോക്കൂ. എറണാകുളം സിറ്റി ഫുള്ളും കാണാം. എറണാകുളം സിറ്റി ഫുള്ളും കാണാം മക്കളെ. എല്ലാവരും ഹാപ്പിയാന്ന് വിചാരിക്കണു. അപ്പം രാഹുൽ ചേട്ടനും രമ്യയും എല്ലാവരും സെൽഫി എടുക്കുമെന്ന് പറഞ്ഞാൽ ക്യാമറ എടുത്തത്. അപ്പോൾ എല്ലാവരും ചമ്മിപ്പോയി. നമുക്ക് അടുത്ത പ്രാവശ്യം സെൽഫി എടുക്കുമ്പോഴേ ഇങ്ങനെ ചെറുതായിട്ട് ഒന്നുകൂടെ പറ്റിക്കാം. ഗ്യാസ് ലുലുമാലിൻ്റെ അകത്ത് തന്നെ മെട്രോ കയറ്റിയിട്ടാണോ നിർത്തുന്നതെന്ന് അറിയത്തില്ല. അത് എന്തായാലും കുഴപ്പമില്ല, നമുക്ക് എന്തായാലും പോകാമെന്ന് വെച്ചു. ഒരുപാട് കാഴ്ചകളുണ്ട്. നമ്മൾ കുറേ കെട്ടിടങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു മരം പോലെ അധികം കുറച്ച് മരങ്ങളൊക്കെ ഉള്ളൂ. നമ്മൾ ലുലു മാളിൽ കയറാൻ പോവാണ്. റോഡിൻ്റെ നടുക്കാട്ടോ നമ്മളിപ്പോൾ നിൽക്കണത്. അപ്പറേ വണ്ടി പോകുന്നത് കാണാം, ഇപ്പറേ വണ്ടി പോകുന്നത് കാണാം. എക്സ്പെൻസീവ് ആയിട്ടുള്ള തുണികൾ, കളിപ്പാട്ടങ്ങൾ ഒരുപാടുണ്ട് ലുലു മാളിൽ. നമ്മൾ ഇതൊന്നും അല്ല മേടിക്കാൻ പോണത്, ഫുഡിൻ്റെ കാര്യമാണ് നമ്മൾ മേടിക്കാൻ പോണത്. അത് അന്വേഷിച്ച് നടക്കുവാണ്. ലുലു മാളിൽ എവിടെയാണ് ഫുഡ്, അവിടെ ഏതോ ഒരു കാട്ടി വിട്ട പോലെയാണ് എൻ്റെ അവസ്ഥ. എവിടെ പോകണം, എങ്ങനെ പോകണം ആർക്കും അറിയില്ല. ഞാൻ ഒറ്റയ്ക്ക് പെട്ട് മക്കളെ. ഒരു വെറൈറ്റി പ്രതീക്ഷയാണ് വന്നത്. ഇത്രയും വെറൈറ്റി ആവുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. നല്ല ഭംഗി, നല്ല ലൈറ്റ്നിങ് വർക്ക്, ഒരുപാട് മേടിക്കാനുണ്ട്. പക്ഷെ ഒന്നും മേടിക്കുന്നില്ല. ബ്രാൻഡഡ് ടീഷർട്ട്, എനിക്കതിൽ ഒരുപാട് പൈസയാവും മക്കളെ. നമ്മൾ കുടുംബം വെക്കേണ്ടി വരും. സാരമില്ല, എന്നാലും നമുക്ക് ലുലുമാള് വന്ന സ്ഥിതിക്ക് സെൽഫിയൊക്കെ എടുത്തിട്ട് പോകാമെന്ന് വെച്ചപ്പോഴാണ് ഇവിടെ ഒരു അടിപൊളി ഫുഡ് കിട്ടുമെന്ന് കേട്ടു. അതിനു മുമ്പേ ഒരു കോഫി കുടിക്കാം. ഒത്തിരി നേരം ട്രാവൽ ചെയ്തതല്ലേ, കോഫി ഡേയ്സ്. ഓക്കെ, ഇവിടെ നിന്ന് നമുക്ക് കോഫി കുടിക്കാം. ആദ്യം ഒന്നും ഇവിടെ കിട്ടില്ല, ഓൺലി കോഫി. ഇവിടെ ഇങ്ങനെ ഒരു കടയുണ്ടെന്ന് പോലും എനിക്ക് അറിയത്തില്ല. പെട്ടതാണ്, കഴിച്ചു നോക്കാം. ഇത് ക്യാപ്പച്ചിനോ, ഇത് കൊഞ്ചി ഫ്രൈ. അത് നീ വേണമെങ്കിൽ ഫുൾ കോഫി. അതയ്യേ ഫുഡ് സാധാ സാധനം. പക്ഷെ ഫോട്ടോയിൽ കാണുമ്പോൾ വേറെയാണ്. ഇത് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ. കൊള്ളാം. കൊള്ളാം. ഇത് കോഫി. ഈ ടേസ്റ്റ് നല്ല കുറവാണ്. പക്ഷേ കോഫി ഷോപ്പ് കഴിച്ചു നോക്കി. കോഫി ഷോപ്പ് അത് കോഫിയാട്ടോ. കോഫിയുടെ ഒരു ടൈപ്പുണ്ടോ. എന്തായാലും ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. സൂപ്പർ. ഐസ്ക്രീം ആണോ? കൂൾ കോഫി എന്ന് കേട്ടപ്പോഴേ ഈ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട്. അത് കണ്ടിട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിഷാന്ന് വിചാരിച്ചാണ് നമ്മൾ മേടിച്ചത്. ഇതെനിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. ഒടുക്കത്തെ കയ്പ്പാണ്.
കോൾഡ് കോഫി എങ്ങനെയാണോന്ന് എനിക്ക് അറിയത്തില്ല, അങ്ങനെ ആവാൻ സാധ്യതയുണ്ട്. എന്തായാലും ഈ സാധനം മേലെ നിങ്ങൾ മേടിച്ചേക്കില്ല, എനിക്ക് പറ്റിയ അബദ്ധം. ഐസ്ക്രീം ഉള്ളതുകൊണ്ട് ടേസ്റ്റ് ബാലൻസ് ചെയ്ത് പോകുന്നു, എന്നാലും മറ്റേ സാധനം ഭയങ്കര ടേസ്റ്റ് ആട്ടോ. അത് വേണം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. കോൾഡ് കോഫി എല്ലായിടത്തും ഇങ്ങനെയാണെന്ന് എല്ലാവരും പറയണേ, അല്ല രാഹുൽ ചേട്ടൻ പറയണത്, അങ്ങനെ ആവാൻ സാധ്യതയുണ്ട്. ഓക്കെ, ചേട്ടൻ ഓഫീസിൽ ഇരിക്കുമ്പോഴേക്കും തിങ്കളാഴ്ച ഓഫീസിൽ എത്തി 2 കുറച്ച് പഞ്ചാര ഇട്ടിട്ട് അതിനകത്ത് ഒരുപാട് ഐസ്ക്രീം ചേർത്തിട്ട് കുറച്ച് സെറ്റപ്പിൽ കോൾഡ് കോഫിയും തരുവാണെങ്കിൽ അടിപൊളി ആയതിന്. ഒരു ഒടുക്കത്തെ കയപ്പായി പോയി, എനിക്ക് ഒട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ല. കോഫിക്ക് പിന്നെ മധുരം ഉണ്ടാവും. ഇവൻ എവിടെ നിന്ന് വന്നവരാണ്? ഇതൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടോ? ഇവനെ കയ്പുള്ള സാധനം വലിച്ചു ഒരു യൂട്യൂബറിന്റെ രോദന. മര്യാദയ്ക്ക് പറഞ്ഞാൽ അത് മതി ചോദിച്ചാൽ പഞ്ചസാര ഇട്ട് കുടിക്കത്തില്ലായിരുന്നോ? കോഫി കുടിക്കുന്നുണ്ട്. നീ കോഫി കുടിക്കുന്നില്ല? കഴിക്കാം. അടിപൊളിയാണ്. ഇത് കുറച്ച് കഴിക്കും. അത് കഴിച്ചു. വേറെ പറയാം, കുഴപ്പമില്ല. പക്ഷെ ഓർമ്മ കുടിച്ച് വയസ്സേറെ ഓർമ്മയില്ല. കടങ്ങിയില്ലല്ലേ? നന്നായിട്ട് കടങ്ങിയിട്ട് പറഞ്ഞതല്ലേ? അത് കോഫി ആയിരിക്കും. അത് നോക്കി എടുത്തടി. അല്ല, കോഫി ജെല്ലിയാണ്. അശോക അതിന് എഴുതിയിട്ടുണ്ടായിരുന്നു. അശോക നന്നായിട്ട് കലക്കി. അമ്മ കലങ്ങിയില്ല. വ്യത്യാസമില്ല. കോൾഡ് കോഫി എന്ന് പറഞ്ഞാൽ ഞാൻ അതെല്ലാം മര്യാദയ്ക്ക് മലയാളത്തിൽ ചോദിച്ചു. അവനെ കോൾഡ് കോഫി ടീമിലെ കാണാം. ബ്ലോഗൊക്കെ ചെയ്ത് ഞാൻ ചെറു ബ്ലോഗ് ഇനി ഒന്നും പറഞ്ഞിട്ട് കാരണം മൊത്തം കുടിച്ചാൽ നമ്മളിതല്ലേ ബ്ലോഗർ അയ്യോ ഞാനത് മതിയോ? എടാ, ഒറിജിനൽ കോൾഡ് കോഫി എന്ന് പറഞ്ഞ ഈ സാധനം തന്നെയാണ്. കാരണം പിന്നെ കോഫി കുടിക്കുന്നതിന് വേറെ അല്ലെ ഹോട്ട് ചോക്ലേറ്റ് അടിക്കണം. കയ്പ അതോ ചോക്ലേറ്റ്? മിൽസക്കാരുടെ വാച്ചവരുണ്ട്. നീ ഓപ്പറേഷൻ ഇല്ല, ഞങ്ങളുടെ സ്കൂളിൽ അങ്ങനത്തെ സാധനമൊന്നുമില്ല. ഞാൻ പ്രിൻസിപ്പളിനോട് ചോദിച്ചാ. കളിക്കാൻ പറ്റുമെന്ന് ചോദിച്ചോ. ചുമ്മാ ബന്ധാ, ചുമ്മാ അതൊക്കെ സീന. കുടിക്കാതെ പോവില്ല. ഒരു യൂട്യൂബറെ ഇന്നിപ്പോ പാവയ്ക്ക ജ്യൂസ് കൊടുത്താലും മധുരാന്ന് പറയും. ഇനിയുണ്ട് ഒരുപാട് വീഡിയോ ലുലുവിൻ്റെ ഫുഡിൻ്റെ ഐറ്റംസ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.